ഇതെന്തിനുള്ള ചേട്ടാ ഇപ്പം ചെയ്യുന്നത്? പറഞ്ഞോളൂ എന്തിനുള്ള. നമ്മൾ ഒന്നെങ്കിൽ കുരങ്ങനെ ഓടിക്കുക, കിളികൾ ഓടിക്കുക, കടലാസ് ഇവിടെ വെച്ച് ടൈറ്റാക്കി രസമേ ഉള്ളൂ. പേപ്പറോ ടൈറ്റാക്കി. ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ചെയ്യാം. മണ്ണും കൊണ്ട് ഉരുട്ടി ഉണ്ടാക്കും. മതി, അത് വേറെ ഇതിനൊന്നും പറഞ്ഞില്ല കേട്ടോ. അടിയിൽ പേപ്പറിനെടുത്ത് പേപ്പറെല്ലാം ടൈറ്റ് ആയിരിക്കും. എത്ര ടൈറ്റ് അത്ര ഇതായിരിക്കും, പവറായിരിക്കും. ചെറിയ പരിപാടികൾ ഇതെപ്പോഴും അത് കുഴപ്പമില്ല.